ഓരോ ദേവാലയ സന്നിധിയും മനസ്സിൽ നൽകുന്നത് വലിയ ശാന്തതയാണ്. ഓരോ ദേവാലയത്തിൽ എത്തുമ്പോഴും പ്രാർത്ഥനയുടെ വലിയ അരൂപിയാണ് മനസ്സിൽ നിറയുന്നത്. പുതിയൊരു ദേവാലയത്തിന്റെ കാഴ്ചകളുമായിട്ട് ഇന്ന് നാം വീണ്ടും ഒത്തുചേരുകയാണ്. ഗുഡ് സാരീസ് വീടിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുഡ്നസ് സാരീസ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുന്നത് കോട്ടപ്പുറം രൂപതയിലെ ചാലക്കുടി തിരുക്കുടുംബ ദേവാലയം. വർഷം പിന്നിടുന്ന ഈ തിരുക്കുടുംബ ദേവാലയം പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ലോകത്തെ തന്നെ രണ്ടാമത്തെ ട്രാംവേ ആയ ആനമല പറമ്പിക്കുള്ളം ട്രാംവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ചാലക്കുടി വെള്ളിക്കുളങ്ങര പ്രദേശത്തെ ഇതര കമ്പനികളിൽ ജോലിക്കുമായി കൊച്ചി, മട്ടാഞ്ചേരി, വരാപ്പുഴ, എറണാകുളം ഭാഗങ്ങളിൽ നിന്ന് ഇവിടെയെത്തിയ ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിലെ ആളുകൾക്ക് അക്കാലത്ത് മതപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഇവിടെ ദേവാലയം ഉണ്ടായിരുന്നില്ല. സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ചാലക്കുടി സെന്റ് മേരി ഫൊറോന പള്ളിയിലാണ് അക്കാലങ്ങളിൽ മതപരമായ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നത്. ഇവിടെ ഒരു ദേവാലയം വേണമെന്നുള്ള ഇവരുടെ ആഗ്രഹപ്രകാരം അന്നത്തെ വരാപ്പുഴ അതിരുവതയെ ആശ്രയിക്കുകയും സഭാധികാരികളുടെ തീരുമാനത്തോടുകൂടെ ഇവിടെ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഓലച്ചാപ്പൽ 1941 മെയ് മാസം 13 തീയതി ആശീർവദിച്ചത് വരാപ്പുഴ അതിരുവതയുടെ അന്നത്തെ അഭിമന്യ പിതാവായിരുന്ന റൈറ്റ് റവറൻ ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റി പിതാവാണ്. ഞായറാഴ്ചകളിലായിരുന്നു അക്കാലങ്ങളിൽ ദിവ്യബലി ഈ ഓലച്ചാപ്പലിൽ അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. സാമ്പാളൂർ പള്ളിയിൽ നിന്ന് വൈദികരത്തിയാണ് അത് നിർവഹിച്ചുകൊണ്ടിരുന്നത്. പിന്നീടുണ്ടായ കാലവർഷക്കെടുതിയിൽ ഒരു വലിയ കൊടുങ്കാറ്റിൽ ആ ചാപ്പൽ നാമാവശേഷമായിപ്പോയി. അതുകൊണ്ട് തന്നെ കുറെ കാലം പിന്നീട് ബലിയർപ്പണം ഇല്ലാതെ ഇവിടെ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടി. പിന്നീട് ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടുവെങ്കിലും മുന്നോട്ടുള്ള കടന്നുപോക്കിൽ അതും ജീർണാവസ്ഥയിലായപ്പോഴാണ് ഇന്ന് കാണുന്ന മനോഹരമായ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിച്ചത്. 1999 January 1 ഇന്ന് കാണുന്ന ദേവാലയത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചത് കോട്ടപ്പുറം രൂപതയുടെ അന്നത്തെ മെത്രാനായിരുന്ന ഇന്നത്തെ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് അഭിവന്യ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവാണ്. ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനവധി വിശ്വാസികളാണ് ഈ ദേവാലയത്തിലേക്ക്, തിരുക്കുടുംബത്തിന്റെ നാമധേയത്തിലേക്ക് കടന്നുവരുന്നത്. ചാലക്കുടി പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും നാനാജാതി മതസ്ഥരുടെയും പ്രാർത്ഥനാ സങ്കേതമായി ഇന്ന് ഈ ദേവാലയം ഉയർന്നു നിൽക്കുന്നു. വിശ്വാസ തീക്ഷണത നിറഞ്ഞ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഈ ദേവാലയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രാർത്ഥനയുടെ അരൂപി നിറഞ്ഞ ദേവാലയത്തിന്റെ ഉൾഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. പ്രധാന ബലിവേദിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഏറ്റവും മുകളിൽ ഈശോയുടെ മനോഹരമായ മുൾക്കിരീടമണിഞ്ഞ ഒരു മുഖത്തിന്റെ ചിത്രീകരണമാണ്. താഴെ സക്രാരി. ബലിവേദിയുടെ ഇടതും വലതും വശങ്ങളായി പരിശുദ്ധ കനികാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപിതാവിന്റെയും തിരുസ്വരൂപങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിന്റെയും പതുവായിലെ വിശുദ്ധ അന്തോലീസിന്റെയും ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥരായ തിരുക്കുടുംബത്തിന്റെയും തിരുസ്വരൂപങ്ങൾ പ്രാർത്ഥനയ്ക്കായി വണക്കത്തിനായി ദേവാലയത്തിനകത്ത് സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇടവകയുടെ പ്രത്യേകതയും സവിശേഷതയും പെരിയ ബഹുമാനപ്പെട്ട വികാരി ജോൺസൺ പങ്കേത്തച്ഛന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് തിരിച്ചറിയാം. ഇവിടുത്തെ ആദ്യത്തെ ഈ ദേവാലയം ഇവിടെ വരുന്നതിന് വേണ്ടി ചാലക്കുടി പ്രദേശത്തെ ആപാലമൃത ജനങ്ങളും സഹകരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ സ്ഥലം കണ്ടെത്തുന്നതിനും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനും ആത്മാർത്ഥമായി സഹായിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ശ്രീ തേരാമ്പിള്ളി കുഞ്ഞുവർക്കി അവരുകളും അവരുടെ കുടുംബാംഗങ്ങളും. അവരുടെയെല്ലാം ആത്മാർത്ഥമായ ശ്രമഫലമായി ഈ സ്ഥലം കണ്ടെത്തുകയും ഇവിടെ ആദ്യമായി ഒരു ചെറിയ ദേവാലയം നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ 2016
ഈ ദേവാലയം 30 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന 365 കുടുംബാംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇടവകയായി ഇന്ന് മാറിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും വളരെ കൂട്ടായ്മയോടും സ്നേഹത്തോടും കൂടി ഈ പ്രദേശത്തുള്ള ജാതി മതഭേദമന്യേ ആഭാലപ്പെടുന്ന ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണുവാനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം മുതൽ പ്ലാറ്റിനം ജൂബിലി വർഷമായി കൊണ്ടാടുകയായിരുന്നു. ആ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മാരകമായി ഇവിടത്തെ ഇടവജനങ്ങൾ എല്ലാവരും ഒന്നുചേർന്ന് സമാഹരിച്ച അവരുടെ സമർപ്പണത്തിലൂടെ ഒരു പുതിയ ഇടവക കാര്യാലയം ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് മനോഹരമായി പണിതുയർത്തുവാൻ വളരെ കൂട്ടായ ഒരു ശ്രമം ഇവിടുത്തെ ഇടവജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നത് ഒത്തിരിയേറെ മാതൃകപരമായ ഒരു പ്രവർത്തനമാണ്. പീഡാസഹനത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്ത രാത്രിയിൽ പരിപാപനമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത പിതാവായങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ഭാവിച്ച ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചിടുകയും എല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരം ആകുന്നു, നിങ്ങൾക്കു വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എന്റെ ശരീരം. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് വിശിഷ്ടമായ പാനപാത്രം എടുത്ത് വീണ്ടും കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, ഇത് എന്റെ രക്തം ആകുന്നു, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന എന്റെ രക്തം, ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
തിരുബലി സമാപിച്ചു. തിരുക്കുടുംബ ദേവാലയത്തിലെ ഇടവകങ്ങളോട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ ഉത്തരം എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്റെ കയ്യിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ മനോഹരമായ ഒരു ഫോട്ടോ സ്റ്റാൻഡും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റുമാണ് ഇരിക്കുന്നത്. ഇത് ആർക്കാ വേണ്ടത്? ഒന്ന് കൈയോർത്തേ വേണ്ട ആൾക്കാര്. എന്റെ ഈശോയെ, ഒരുപാട് പേരാണ് കൈയോർത്തുന്നത്. അപ്പോ ഞാൻ എന്താ ചെയ്യുക? എന്ത് ചെയ്യും? എന്താ വേണ്ടത് നമുക്ക് ഇവിടെ ചോദിക്കാം. എന്താ വേണ്ടത്? ചോദ്യം ചോദിച്ചാൽ ഏതാണ്? ഫോട്ടോ തിരിച്ച് പ്രത്യേകം കാണിക്കണമെന്ന് പറയുന്നത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഫോട്ടോ സ്റ്റാൻഡും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റുമാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം ഇതാണ്: ഭൂമിയിൽ സമാധാനത്തിന് പകരം യേശു എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഒരുപാട് പേര് കൈ ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ചേട്ടന്മാരുണ്ട്. അതിനു മുൻപ് ആദ്യത്തെ കൈ ഉയർന്നത് ഇവിടെയാണ്. പേരെന്ന് പറഞ്ഞേ. മേരി ചേച്ചി, ഞാൻ ചോദിച്ചത് ഭൂമിയിൽ സമാധാനത്തിന് പകരം യേശു എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. എന്താണ് ഉത്തരം? പറഞ്ഞോളൂ. ഭൂമിയിൽ വാൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് മേരി ചേച്ചി പറയുന്നത്. ആ ഉത്തരം ശരിയാകുമോ? ഇവിടെ ഒരാള് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യം സത്യമാണോ എന്ന് നമുക്ക് നോക്കാം. വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് പറയുന്ന ആളുടെ പേരെന്ന് പറഞ്ഞേ. ഗ്ലാഡിസ്. ഗ്ലാഡിസ് പറയുന്നു വാളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മത്തായി സുവിശേഷകൻ പറയുന്നു വാളാണെന്ന്. മേരി ചേച്ചി പറഞ്ഞ ഉത്തരവും കറക്റ്റാണ്. വാളാണ് കൃത്യമായ ഉത്തരം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഫോട്ടോ സ്റ്റാൻഡും. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പിതാവിനെ അറിയുന്നവർ ആരെല്ലാമാണ്? ഇവിടെ ഒരു ഉത്തരം വരുന്നുണ്ട്. ഈ ഉത്തരം നമുക്കൊന്ന് ഇങ്ങോട്ട് കടന്നു വന്നേ. പുത്രനെ അറിയുന്നു. പുത്രനെ അറിയുന്നവർ. പിന്നെ ഇവിടെ ഒരു ഉത്തരം ഭാഗികമായി വന്നിട്ടുണ്ട്, പൂർണ്ണമല്ല. അതുകൊണ്ട് ആ ഉത്തരം പൂർണ്ണമാക്കാൻ ആർക്ക് കഴിയും? അവിടെ ഒരാളുണ്ടെന്ന് പറയുന്നു. പറഞ്ഞോളൂ. പിതാവിനെ അറിയുന്നവര് യേശുവിന്റെ ഇഷ്ടം നിറവേറ്റി ചെയ്യുന്നവരാണ് അമ്മയും പൗലും പിതാവും. ചേട്ടന്റെ പേരെന്താണ്? എന്റെ പേര് ഫ്രാൻസിസ്. ഫ്രാൻസിസ് ചേട്ടൻ പറഞ്ഞ ഉത്തരം ഭാഗികമായി വന്നിട്ടുണ്ട്, പൂർണ്ണമായി ഉത്തരം കൃത്യമല്ല. അവിടെ ചേട്ടൻ കൊണ്ട് വരൂ. ഇവിടെ വന്ന ഉത്തരം വാക്യത്തിൽ പൂർണ്ണമായും കൃത്യമല്ല, എങ്കിലും ശരിയോട് ചേർന്ന് നിൽക്കുന്നു. കൈതാത്തിക്കോളൂ. പേരെന്ന് പറഞ്ഞേ. റൂഫസ്. ഒന്നുകൂടി പറഞ്ഞ ഉത്തരം. പുത്രനും പുത്രനെ അറിയുന്നവരും. കൃത്യമായ ഉത്തരം. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവോ അവർക്കുമാണ്. കൃത്യമായ ഉത്തരമാണ്, ശരിയോട് ചേർന്ന് നിൽക്കുന്ന ഉത്തരമാണ്. അതുകൊണ്ട് നിത്യസഹായ മാതാവിന്റെ ഫോട്ടോ സ്റ്റാൻഡും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും റൂഫസ് ചേട്ടന്. ഇവിടെ കുറെ കുട്ടികൾ വളരെ മനോഹരമായിട്ട് വസ്ത്രം ധരിച്ച് അൾത്താര ബാലന്മാരാണെന്നാണ് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അൾത്താര ബാലന്മാർ ഓടിക്കളയാൻ പോകുന്നു. നിങ്ങളോട് ചോദിക്കട്ടെ. ചോദിക്കാം എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ മറ്റ് അനവധി ആളുകളുണ്ട്. ചോദ്യം ചോദിക്കട്ടെ. തയ്യാറായിട്ട് നിൽക്കുന്നത് ബനിയാനൊക്കെ ആയിട്ടുണ്ട്. ഏത് സംഘടനയാണ്? കെ സി വൈ എം. കെ സി വൈ എമ്മിനെ നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെടുന്നുണ്ട്. എന്റെ ചോദ്യം ഇതാണ്: നിന്റെ ചിന്ത ദൈവികമല്ല എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? അവിടെ ആദ്യത്തെ കൈ ഇവിടെ. പത്രോസിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. നേരത്തെ ഒരു ചോദ്യത്തിന് ഒരു സാക്ഷ്യം നൽകിയതാണ്. പേരൊന്നുകൂടി ആവർത്തിക്കാം. ഗ്ലാഡിസ്. ഗ്ലാഡിസ് പറഞ്ഞ ഉത്തരം ശരിയാണോ ചേച്ചിമാരെ? ശരിയാണോ? ഇതിലും വലിയൊരു സാക്ഷ്യം എവിടെ കിട്ടും?
കൃത്യമായ ഉത്തരവാണ് പത്രോസിനോടാണ് പറഞ്ഞത്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മനോഹരമായ ഫോട്ടോ സ്റ്റാൻഡും ക്രിസ്മസ് കാരി സ്മിത്തിന്റെ സർട്ടിഫിക്കറ്റും വളരെ സ്നേഹത്തോടെ കൈമാറുന്നു. ഇവിടെ കുറേയധികം ആളുകൾ മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഈ കുഞ്ഞു ആവിടെ പേരെന്ന് പറഞ്ഞു ആൽഡൻ. ആൽഡൻ പേര് പറയാറായിട്ടില്ല, അതുകൊണ്ടിട്ടാണ് ആൽഡന്റെ അപ്പച്ചനോട് ചോദിച്ചത്. ഈ കുഞ്ഞു ആവിടെ പേരെന്താണ്? മേരി. റോസ്മേരി. തിരുക്കുടുംബത്തിന്റെ എല്ലാ ആദ്യസവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. കുട്ടികൾ ഇവിടെ ഇനിയും ഉണ്ട്. എന്റെ ചോദ്യം നിങ്ങളോടാണ്, ചോദിക്കട്ടെ. എന്താ ഒരു ചിരി വിശുദ്ധബലിയുടെ ആ നിറവിൽ നിൽക്കുമ്പോൾ? ഈ ചിരിയുടെ സന്തോഷത്തിൽ എന്റെ ചോദ്യം ഇതാണ്, വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന് യേശു വിളിച്ചത് അവിടെ കൈ ഉയർന്നു കഴിഞ്ഞു. ആരെയാണ് ആദ്യത്തെ കൈ ഉയർന്നത്? ഉത്തരങ്ങൾ പലവിധം വരുന്നുണ്ട്. ആദ്യത്തെ കൈ ഉയർന്നത് ഇവിടെ ആയതുകൊണ്ടിട്ട് ഞാൻ ഇവിടെ വരുന്നു. ഫരിസേയരെയും സദുക്കയരെയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഉത്തരം പൂർണ്ണമായും ശരി അല്ല. പകുതി ശരിയാണ്. ഇവിടെ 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 ഒരു ഉത്തരം പറയുന്നുണ്ട്. ഈ ഉത്തരം നമുക്കൊന്ന് നോക്കാം. പരിസയരെയും നിയമജ്ഞരെയും എന്നാണ് ചേച്ചിയുടെ പേരെന്താണ്? മേരി. ചേച്ചി ആ ഉത്തരം പറയുമ്പോൾ ശരിയാകുമോ ചേട്ടന്മാരെ? ആ ഉത്തരം ശരിയാണോ? അല്ല, ഇതൊന്നറിയണം. ശരിയാണോ? ശരിയാണ്. ഉറപ്പ്? മത്തായി സുവിശേഷകനും പറയുന്നത് കൃത്യമായ ഉത്തരമാണ്. മേരി ചേച്ചിയുടെ ഉത്തരം കൃത്യമാണ്. പരിസയരും നിയമജ്ഞരുമാണ്. അതുകൊണ്ട് സമ്മാനം ഇവിടെ ഞാൻ കൈമാറുന്നു. ദൈവം എന്റെ പിതാവാണ്, എല്ലാ മനുഷ്യരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ ദൈവത്തെയും എന്റെ സഹോദരി സഹോദരന്മാരെയും സ്നേഹിക്കുന്നു. ക്രിസ്തു എന്റെ സ്നേഹിതനും ഗുരുവും രക്ഷകനുമാണ്. അവിടുത്തെ പൂർണ്ണമായി അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തീയ വിശ്വാസം എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തതിന് എന്റെ മാതാപിതാക്കളെയും ഗുരുപൂതരെയും അനുഗ്രഹിക്കണമേ. ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടെ മതബോധന ക്ലാസ്സുകളിൽ പങ്കെടുക്കുമെന്നും എന്റെ ജീവിതം വഴിയായി മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പരിശുദ്ധ കന്യാമറയമേ, വിശ്വസ്യ പിതാവേ, എന്റെ കാവൽ മാലാഖയെ, ഈ പുണ്യദൗത്യത്തിൽ എന്നെ സഹായിക്കണമേ. ആമേ. തിരുക്കുടുംബ ദേവാലയത്തിൽ പ്രവേശന ഗാനവും പ്രതിജ്ഞയും കഴിഞ്ഞാൽ സാധാരണ ഇവിടുത്തെ മതാധ്യാപകർ ഒന്നു ചേർന്ന് ഒരു പ്രതിജ്ഞ ചൊല്ലുകയാണ് പതിവ്. ആ പ്രതിജ്ഞയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന വിശ്വാസ പരിശീലനമെന്ന ദൗത്യം നിറവേറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പ്രബോധനങ്ങൾ വിശ്വസ്തതയോടെ പകർന്നു നൽകിക്കൊണ്ട് വിശ്വാസത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മക്കളെ വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത വാക്കോ പ്രവൃത്തിയോ ഞങ്ങളിൽ നിന്നും ഉണ്ടാകാതിരിക്കട്ടെ. പ്രവേശന ഗാനവും പ്രതിജ്ഞയും നാം കേട്ടുകഴിഞ്ഞു. ഇവിടുത്തെ വിശ്വാസ പരിശീലനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മോട് പറയാനായിട്ട് മതബോധനത്തിന്റെ എച്ചമായിട്ടുള്ള ലത റാഫേൽ ടീച്ചർ നമ്മുടെ കൂടെയുണ്ട്. ടീച്ചറുടെ വാക്കുകളിൽ നിന്ന് ഇവിടുത്തെ വിശ്വാസ പരിശീലനത്തിന്റെ പ്രത്യേകതയെ നമുക്ക് തിരിച്ചറിയാം. 23 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ഈ ഇടവകയിലെ 153 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവിടെ വിശ്വാസ പരിശീലനത്തിനായിട്ട് വരുന്നത്. ബ്രദറും രണ്ട് സിസ്റ്റേഴ്സും അടക്കം 18 പേരാണ് ഇവിടെ വിശ്വാസ പരിശീലനം നടത്തി വരുന്നത്. ഈ വർഷം വിശ്വാസ പരിശീലനത്തിന്റെ ആപ്തവാക്യം ക്രിസ്തുവിൻ കാരുണ്യം പങ്കുവയ്ക്കാം എന്നതിൽ അടിസ്ഥാനമാക്കി ഓരോ മാസവും ഓരോ കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് നീക്കിവച്ചിരിക്കുകയാണ്. ആദ്യത്തെ മാസം നിർധനർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. രണ്ടാമത്തെ മാസത്തിൽ ആഹാരമില്ലാത്തവർക്ക് ആഹാരം നൽകി. മൂന്നാം മാസത്തില് സമർപ്പിതരുടെ മാസത്തില് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വൈദിക ദിനത്തില് രൂപതയിലെ എല്ലാ വൈദികർക്കും ആശംസാ കാർഡുകൾ അയച്ച് എല്ലാ ഓരോ കുട്ടിക്കും ഓരോ വൈദികനെ നൽകി ഒരു മാസം മുഴുവൻ ആ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഗുരുസാരി സ്മിത്ത് അതാത് ദേവാലയങ്ങളിൽ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളിൽ നിന്ന് ആത്മീയ കാര്യങ്ങളിൽ ഏറ്റവും നന്നായി ഇടപെടുന്ന ഒരു കുട്ടിയെ ഗുഡ്നസ് സ്റ്റാറായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പതിവുണ്ട്. നിങ്ങൾക്കിടയിലും ഇവിടെ ഒരു ഗുഡ്നസ് സ്റ്റാർ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ടീച്ചർ വളരെ മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്. ആ പുഞ്ചിരിയിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം ടീച്ചർക്ക് ആ ആളെ അറിയാം. ആരാണത്? ജസ്മിയ ജോയ്. ജസ്മിയ ജോയ് എന്നാണ് ടീച്ചർ പറഞ്ഞ പേര്. ജസ്മിയ ഇവിടെ ഉണ്ടോ? ഇവിടെ ഒരു മദർ തെരേസയാണ് കൈ ഉയർത്തുന്നത്. എഴുന്നേറ്റ് വന്നോളൂ. ഒരു കയ്യടിയോടുകൂടെ നമുക്ക് സ്വീകരിക്കാം. ജസ്മിയ ജോയി എന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. മദർ തെരേസയുടെ വേഷമാണ് ജസ്മിയ ധരിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് അറിയില്ല. എന്താണ് ഇങ്ങനൊരു വേഷം? അതെ, ഇവിടെ ഞങ്ങൾ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിന്റെ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. ഓക്കെ. ഏതായാലും വിശ്വാസപരമായ കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ, മറ്റ് കാര്യങ്ങളിലെല്ലാം ഏറ്റവും നന്നായിട്ട് ഇടപെടുന്ന ഒരു കുട്ടിയാണ് ജസ്മി എന്നുള്ളത് കൊണ്ടിട്ടാണ് ജസ്മിയെ ഗുഡ്നസ് സ്റ്റാറായി ഇവിടെ തിരഞ്ഞ് എടുത്തിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. ഒരു കയ്യടി കൊടുക്കാൻ. ജസ്മിയുടെ മാതാപിതാക്കളുടെ പേര്, സഹോദരൻ സഹോദരി ആരൊക്കെയാണ് ഉള്ളത്, അവരുടെ പേര് ഒന്ന് പറയാം. എന്റെ അച്ഛന്റെ പേര് ജോയ് ആൽവൻ, അമ്മയുടെ പേര് മേജോ ജോയ്. എനിക്കൊരു അനിയനുണ്ട്, അനിയന്റെ പേര് ജസ്വിൻ. ഇവിടെ 10th പഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മനോഹരമായ ഒരു ഫോട്ടോ സ്റ്റാൻഡും വിശുദ്ധ ജൂലി ബില്ലിയാർഡിന്റെ ജീവചരിത്രവും ഗുഡ്നസ് സ്റ്റാർ സ്മിത്തിന്റെ സർട്ടിഫിക്കറ്റുമാണ് എന്റെ കയ്യിലുള്ളത്. ഇത് ജസ്മിയയ്ക്കുള്ള സമ്മാനമാണ്. സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ദേവാലയത്തിന്റെ പെരിയ ബഹുമാനപ്പെട്ട വികാരി ജോൺസൺ പങ്കേത്തച്ഛനെ വളരെ സ്നേഹത്തോടെ മദ്ബഹയുടെ മുന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, നല്ലൊരു കയ്യടിയോടുകൂടെ. ജസ്മിയയ്ക്കുള്ള സമ്മാനം ഞാൻ വികാരി അച്ഛന് കൈമാറുന്നു. അച്ഛൻ ജസ്മിയയ്ക്ക്. തിരുക്കുടുംബ
ദേവാലയത്തിൽ നിന്നുള്ള ഉടനെ സാരി സ്മിത്തിന്റെ ഈ കാഴ്ചകൾ ഈ എപ്പിസോഡിൽ അവസാനിക്കുന്നുണ്ട്. കൂടുതൽ കാഴ്ചകളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം ഈ ദേവാലയ മുറ്റത്ത് തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.